പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടയ്ക്ക് പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഒരു അതിസ്വാഭാവിക സിനഡ് റോമിൽ വിളിച്ചു കൂട്ടി. നമ്മുടെ പിതാക്കന്മാരൊക്കെ അതിൽ സംബന്ധിച്ചതാണ്. അത് കുടുംബത്തെ സംബന്ധിക്കുന്ന ഒരു സിനഡായിരുന്നു. ഈ സിനഡിൽ പ്രത്യേകിച്ച് മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾ കുടുംബങ്ങളെ കാണണമെങ്കിൽ എങ്ങോട്ട് നോക്കാനാണ് പറഞ്ഞത്? എങ്ങോട്ട് നോക്കാനാണ് പറഞ്ഞത്? നിങ്ങൾ കുടുംബങ്ങളെ കാണണമെങ്കിൽ ഏഷ്യയിലേക്ക് നോക്കുക. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഒരു ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നമ്മൾ വന്നു. ഇന്ന് ഇവിടെയാണെങ്കിലും നമ്മളെല്ലാവരും ഒരു തരത്തിൽ ഏഷ്യൻസാണ് കുറേയെങ്കിലും. അപ്പം ഇവിടെ വരെ എന്താണ് നമ്മളുടെ കുടുംബത്തിൽ ഉള്ള ഒരു പ്രത്യേകത? എന്തുകൊണ്ടാണ് മാർപ്പാപ്പയെ അപ്രകാരം പറയുവാനായിട്ട് പ്രേരിപ്പിച്ചത്? അപ്പം ഇവിടെ വരെ മറ്റൊന്നുമല്ല, അത് ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുണ്ട്, അതോടൊപ്പം തന്നെ ഒരു വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കൂട്ടായ്മ മാർപ്പാപ്പ അവിടെ കണ്ടതുകൊണ്ടാണ്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, സന്തോഷത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ പല കുടുംബങ്ങൾ കാണുന്നുണ്ടെങ്കിലും നമ്മളുടെ തന്നെ കുടുംബങ്ങൾ എടുത്താലും ഒരു കുടുംബവും അതിൽ തന്നെ വലുതല്ല, ഒരു കുടുംബവും അതിൽ തന്നെ പൂർണ്ണതയുള്ള കുടുംബമല്ല. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരിലാണെങ്കിലും കുഞ്ഞുങ്ങളിലാണെങ്കിലും ആരിലാണെങ്കിലും അവരുടേതായിട്ടുള്ള അപൂർണതകളുണ്ട്. പക്ഷേ ഈ അപൂർണതകളെ എല്ലാം പൂർണ്ണമാക്കുന്ന ഒന്ന് ക്രിസ്തീയ കുടുംബത്തിൽ ഉണ്ടാകണമെന്ന് സഭ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് 2227-ാമത്തെ ഖണ്ഡികയിലെ പ്രത്യേകിച്ച് കാറ്റിക്കിസമോത്ത കാത്തലിക് ചർച്ച് സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ സഭ ഇപ്രകാരം പറയുകയാണ്, കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എന്താ പറഞ്ഞത്? കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഇവിടെ ഒരു ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചിന്തിച്ച് ചോദിക്കുക, നിങ്ങളിപ്പം കുടുംബജീവിതത്തിലാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റു, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ കുടുംബത്തിലുണ്ടായി, വൈകുന്നേരം ആവുന്നതിന് മുൻപ് ഭാര്യ ഭർത്താവിന് നേരെ കണ്ണുരുട്ടി കാണിച്ചു, ഇല്ലെങ്കിൽ കുട്ടികൾക്ക് നേരെ കണ്ണുരുട്ടി കാണിച്ചു, എന്തെങ്കിലുമൊക്കെ കലഹങ്ങൾ അതിൻ്റെ അരൂപികളൊക്കെ കുടുംബത്തിലുണ്ടായി. പക്ഷേ എന്നാലും ആ കുടുംബം വൈകുന്നേരമാകുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈശോയുടെ ശാന്തിയും സമാധാനവും ആ കുടുംബത്തിലേക്ക് കടന്നു വരും. ഇത് വിശ്വസിക്കുന്നൊരു ഉറക്കെ ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. ഇവിടെ ഒരു കുടുംബവും അതിൽ തന്നെ പൂർണ്ണമല്ലെന്നേ. ഭാര്യ പൂർണ്ണനല്ല, ഭാര്യ പൂർണ്ണയല്ല, അല്ലെങ്കിൽ ഭർത്താവ് പൂർണ്ണനല്ല, മക്കൾ കുടുംബം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അപൂർണതയുണ്ട്. പക്ഷേ ഈ അപൂർണതകളെല്ലാം ഒരുമിച്ച് ചേർക്കുന്ന കർത്താവിൻ്റെ കൃപ കുടുംബജീവിതത്തിലേക്ക് ഒഴുകുന്ന ഒരവസ്ഥയാണ്, കൂട്ടായ്മയാണ് കുടുംബ പ്രാർത്ഥന. കുടുംബത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിക്ക് തുല്യമാണ് ഓരോ കുടുംബ പ്രാർത്ഥനയും. പലപ്പോഴും നമുക്ക് ചിലപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ സാധിക്കത്തില്ല. പക്ഷേ നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ പ്രിയപ്പെട്ടവരെ അവിടെ വലിയ ഒരു ദൈവാരൂപി നിറയും. പ്രഭാഷകൻ്റെ പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വചനം, പ്രഭാഷകൻ്റെ പുസ്തകം 27-ാം അധ്യായം 3-ാമത്തെ വചനം പറയുകയാണ്. എന്താണ് പറയുന്നത്? ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം എങ്ങനെ നശിക്കും? അത് വളരെ നിങ്ങൾ ചിന്തിച്ചു, ഈ വചനം നിങ്ങൾ ചിന്തിച്ചു വയ്ക്കുക. വചനം വളരെ കൃത്യമാണ്. ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും, സുമ്മാങ്ങ് പറഞ്ഞാൽ മതിയായി, എന്തെങ്കിലുമൊക്കെ ദൈവഭക്തി വേണമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അതിന് കുറേ കാര്യങ്ങൾ കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ദൃഢത വേണം, തീഷ്ണത വേണം. ഇനിയും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടെ ചിന്തിക്കുക, അതിവേഗം നശിക്കും. ചുമ്മാ നശിക്കുമെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഒരു ഭക്തിയില്ല, ദൈവത്തിലുള്ള വിശ്വാസമില്ലാത്ത കുടുംബം ചുമ്മാ അങ്ങ് നശിക്കും, അങ്ങനെ പറഞ്ഞാൽ പോരായിരുന്നോ? പക്ഷെ പിന്നെ അതിനോട് ചേർത്തിരിക്കുകയാണ്, അതിവേഗം നശിക്കും. നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ KSRTC ബസ് നോക്കിയാൽ ഓർഡിനറി ബസ്സുണ്ട് ഇല്ലേ, സൂപ്പർഫാസ്റ്റ് ബസ്സുണ്ട്, എക്സ്പ്രസ് ഉണ്ട്, സൂപ്പർ എക്സ്പ്രസ് ഉണ്ട്, അങ്ങനെ പല പല സ്റ്റേജുകളുണ്ട്. പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് വചനം പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു കുടുംബം അത് ഓർഡിനറി ആയിട്ടൊന്നും നശിക്കത്തില്ല, പെട്ടെന്ന് അതിവേഗത്തിൽ നശിക്കും, അതിവേഗത്തിൽ നശിക്കും. പ്രിയപ്പെട്ടവർ, കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത്
കുട്ടികള് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങള് നിങ്ങളിൽ നിന്ന് പഠിക്കുന്ന പ്രാർത്ഥനയുടെ ആദ്യ പാഠമാണ്. കുഞ്ഞുങ്ങള് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന ഇപ്രകാരമാണ്, കുട്ടികൾ വായിക്കുന്ന പുസ്തകമാണ് മാതാപിതാക്കളുടെ ജീവിതം, തുറന്നു വെച്ച പുസ്തകം. അത് നമ്മൾ മാതാപിതാക്കൾ, നിങ്ങൾ മുതിർന്നവര് കുടുംബത്തിൽ പ്രാർത്ഥനയ്ക്ക് സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അത് കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അത് മറ്റുള്ളവർ പഠിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു വൈദികനോ ഒരു പ്രാർത്ഥന ഒരു കൂട്ടായ്മയുള്ള ഒരു വ്യക്തിയോ വന്നു കഴിയുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾ അവരെ പറഞ്ഞുവിടുന്നതിനേക്കാൾ ഉപരി അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് കുടുംബനാഥനും കുടുംബനാഥയും കൂടുതൽ തിരക്കം കാണിക്കണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലുയ്യാ, ഹല്ലേലുയ്യാ. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലുയ്യാ. പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിച്ചു വയ്ക്കും, നമ്മൾ ഈശോ പറഞ്ഞ വചനമുണ്ട് പ്രിയപ്പെട്ട, മത്തായ സുവിശേഷം 18-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ വചനം. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വചനത്തിൽ ഈശോ പറയുകയാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും എന്ന് ഈശോ നമ്മളോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈശോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുടുംബത്തിലെ ഭാര്യ ഭർത്താവ് കുഞ്ഞുമക്കൾ ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് കൂടുന്നിടത്ത് ആരുടെ മധ്യ അവരുടെ മധ്യ ആരുണ്ട്? ഈശോ ഉണ്ട്. ഇനി 19-ാമത്തെ വചനം വായിച്ചു നോക്കി, ഇതിൻ്റെ തന്നെ മുൻപിലുള്ള വചനം എന്താണ്? 18:19 വായിച്ചു നോക്കി, വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ രണ്ട് പേർ യോജിച്ച് ചോദിക്കുന്ന എന്ത് കാര്യവും പിതാവ് നിറവേറ്റിത്തരും. പ്രിയപ്പെട്ടവരെ, കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവഹിതം നമ്മളുടെ കുടുംബത്തെ നിറവേറ്റുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. പിശാച് എന്താ ചെയ്യുന്നത്? പിശാച് പറയും, എപ്പോഴും വിഭജിച്ച് നിൽക്കാൻ പറയും, വിഭജിച്ച് നിൽക്കാൻ പറയും. വിഭജനത്തിൻ്റെ ആത്മാവാണ് പിശാച്, കൂട്ടായ്മയുടെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ വചനം പറയുകയാണ്, നിങ്ങളെ ഒരുമിച്ച് ചോദിക്കുന്നിടത്ത് അവിടെ എന്തും നടക്കും, അവിടെ യേശുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. 19-ാമത്തെ വചനത്തിലാണ് പറഞ്ഞത്, നിങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്ന എന്തും എൻ്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി നടത്തി തരും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ദൈവത്തോട് ഒരുമിച്ചിരുന്ന് ചോദിക്കുന്നേ, ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ചോദിക്കണമെന്നേ. അട്ടപ്പാടിയിൽ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്നപ്പം അവിടെ ഒരു കുടുംബം പാലക്കാട് വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കാൻ വന്നു. അപ്പനും അമ്മയും ഒരു കുട്ടിയും. അപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, അവരുടെ സ്ഥലങ്ങളുണ്ട്, വിൽക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഭയങ്കരമായിട്ടുള്ള വേദനയും പ്രശ്നമായിട്ട് വന്നിരിക്കുക. അപ്പം ഞാൻ അവരടുത്ത് പ്രാർത്ഥിച്ചിട്ട് അവരടുത്ത് ചോദിച്ചു, നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾ ഇങ്ങനെ ധ്യാനത്തിനും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്? അപ്പം ചേട്ടൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ പറഞ്ഞു, അച്ഛാ ഭാര്യയും ഭാര്യയും മകനും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് ബിസിനസ്സൊക്കെ ഉണ്ട്, ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് 9:30 ആകുമ്പോഴത്തേക്കും പ്രാർത്ഥന കഴിഞ്ഞിട്ടുണ്ടാവും. ഇവരൊക്കെ പറഞ്ഞ ഹല്ലേലൂയ. ഇവിടെ പല കുടുംബത്തിൻ്റെയും അവസ്ഥ ഇതാ. കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ആരുടെയെങ്കിലും ഒരാളുടെ പ്രാർത്ഥനയല്ല, കുടുംബത്തിലുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. കുടുംബത്തിൽ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, ചില ഭർത്താക്കന്മാരുണ്ട്. ചിലപ്പം കുടുംബ പ്രാർത്ഥന തീരാനായിട്ട് നോക്കിയിരിക്കും, ആ സ്റ്റെപ്പ് അങ്ങ് എടുത്ത് വെക്കാനായിട്ട് വീട്ടിലേക്ക്. ഇവരൊക്കെ പറഞ്ഞ ഹല്ലേലൂയ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നോ അതാണ് കുടുംബ പ്രാർത്ഥനയിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കുക. നിങ്ങൾ ജസ്റ്റിസ് കുര്യൻ ജോസ് സാറിൻ്റെ വീഡിയോ കണ്ടല്ലോ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന, ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇവിടെ ഒരു ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം രാവിലെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതും വചനം പഠിക്കുന്നതുമെല്ലാം അത് ആ മക്കളിലേക്കും കുടുംബത്തിലേക്കും എല്ലാം അദ്ദേഹത്തിന് ചൊരിയുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് സാധിക്കുന്നത് പ്രിയപ്പെട്ടവരെ? അദ്ദേഹത്തിൻ്റെ തലമുറകളിലൂടെ കുടുംബത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തിലേക്ക് ദൈവം കൊടുത്ത അനുഗ്രഹം, അത് കുടുംബ പ്രാർത്ഥനയിലൂടെ, വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയിലൂടെ, വചനം പഠിക്കുന്നതിലൂടെ എല്ലാം അത് തലമുറകളിലേക്ക് ഇന്നും അദ്ദേഹം കൊടുത്തു. ഇന്ന് അദ്ദേഹം ലോകം അറിയപ്പെടുന്ന തരത്തിൽ ആ യേശുവിനെ പ്രഘോഷിക്കുവാനായിട്ട് ദൈവം അദ്ദേഹത്തെ ഉയർത്തി. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ കുടുംബ ജീവിതത്തിൽ പല തകർച്ചകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുള്ളൂ, ഞാൻ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ തന്നെ ഭാര്യയും ഭർത്താവും ഒക്കെ ഒരു 10 മിനിറ്റെങ്കിലും ആ ബെഡിലിരുന്നിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി, പല കുടുംബ പ്രശ്നങ്ങളും അവിടെ തീരും.
ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കുടുംബ പ്രാർത്ഥന ഒരുമിച്ചിരുന്ന് എത്തിക്കാൻ സമയം കിട്ടില്ല, ചിലപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയം, അല്ലെങ്കിൽ കുട്ടികൾ എല്ലാം ഒരു സമയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഹൃദയത്തിൻ്റെ ഐക്യമുണ്ടാകുവാനായിട്ട് പ്രിയപ്പെട്ടവരെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി പ്രിയപ്പെട്ടവരെ, എത്രത്തോളം ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ദൈവം ചൊരിയും. ഉറക്കെ പറഞ്ഞേ ഹല്ലേ ലുയ്യ, സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേ ലുയ്യ, ജീവനോടെ പറഞ്ഞേ ഹല്ലേ ലുയ്യ. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ കുടുംബ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയൊരു വേറൊരു അനുഗ്രഹമാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബന്ധങ്ങൾ വളരും. ബന്ധങ്ങൾ വളരും എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിലുണ്ടാകുന്ന കലഹങ്ങളുടെ എല്ലാം അരൂപികളെ കുടുംബ പ്രാർത്ഥനയിലൂടെ കർത്താവ് ഇല്ലാതെയാക്കും. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരു അനുഭവം നിങ്ങളുടെ അടുത്ത് പറയാം. എൻ്റെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ വളർന്നു വരുമ്പോൾ, എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക്, ഞങ്ങൾ താമസ സ്ഥലത്ത് ഞങ്ങൾക്ക് പള്ളി 3 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ എൻ്റെ അപ്പൻ്റെ പ്രത്യേകത, അപ്പൻ വിശ്വാസിയായിരുന്നില്ല. എൻ്റെ ഞാൻ സെമിനാരിയിൽ പോകുന്നതിന് 1 വർഷം മുമ്പ് വരെയൊക്കെ, അല്ലെങ്കിൽ 2 വർഷം മുമ്പ് വരെയൊക്കെ എൻ്റെ അപ്പം വിശ്വാസിയല്ല എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഭാഗത്തെ ഏറ്റവും വലിയ നേതാവാണ് അപ്പം. അപ്പം അച്ഛൻ അപ്പം പള്ളിയിൽ പോകത്തില്ല. ഞായറാഴ്ച ദിവസം എൻ്റെ ഞങ്ങൾ എൻ്റെ അമ്മയും എൻ്റെ ചേട്ടനും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെ ഒരുമിച്ച് അപ്പനും അമ്മ അമ്മ പള്ളി വിടും. അപ്പൻ ആ ദിവസം ഞായറാഴ്ച ദിവസം ആ പാർട്ടി ആ ഭാഗത്തുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ടി വീട്ടിൽ ഇങ്ങനെ പാർട്ടിയുടെ വലിയ മേഖലാ കൂട്ടായ്മയും കൂട്ടായ്മയൊക്കെയാണ് അന്നത്തെ ദിവസം വീട്ടിൽ. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ്യ എന്ന് പറഞ്ഞ ചെറുപ്പത്തിൽ ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന അപ്പനെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളൊരു സ്ഥാപനം തുടങ്ങി. ആ സ്ഥാപനം വെഞ്ചരിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അപ്പം പോയിട്ട് അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പം വെഞ്ചരിക്കണമെന്ന് പറഞ്ഞിട്ട് കുടുംബത്തിൽ ആഗ്രഹം പറഞ്ഞിട്ട് വികാരച്ചനെ ഒക്കെ കണ്ട പച്ചൻ പറഞ്ഞു, നിങ്ങൾ പള്ളി വരാറില്ലല്ലോ എന്ന് പറഞ്ഞാൽ അപ്പനെ ഉദ്ദേശിച്ച പള്ളി വരാറില്ല, അവിടെ ഞാൻ വെഞ്ചരിക്കത്തില്ല എന്ന് പറഞ്ഞു. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ്യ. അപ്പോൾ അതേ അത്രയുള്ള ഒരു കുടുംബാവസ്ഥയിൽ ഞാൻ വളർന്നു വന്നത്. പക്ഷേ എൻ്റെ അമ്മയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവർ, ഈ വൈകുന്നേരമാകുമ്പോൾ അപ്പം പ്രാർത്ഥനയ്ക്ക് വരത്തില്ല, എങ്ങനെയായാലും വരത്തില്ല, പാർട്ടിയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയായിരിക്കും. പ്രിയപ്പെട്ടവർ, ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ വീട്ടിൽ ഈ നമ്മൾ ഈശോയുടെയൊക്കെ രൂപം വെക്കുമല്ലോ അല്ലേ. ഈശോയുടെ രൂപം വെക്കുമ്പോൾ ഈശോയുടെ രൂപം ഒരു ത്രികൃതയത്തിൻ്റെ രൂപം ഇവിടെ ഉണ്ടാവും. അതിൻ്റെ 2 സൈഡിലും അപ്പുറയും ഇപ്പുറയും കാറൽ മാർക്സ്, ലെനിന് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ 2 സൈഡിലായിട്ട് ഇരിക്കുന്നത്. നടുക്ക് മാത്രം തിരുഹൃദയത്തിൻ്റെ രൂപം. ആ ചെറുപ്പത്തിൽ നമുക്കൊന്നും അറിയത്തില്ലോ, നമ്മൾ ഈശോയുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ കുമ്പിടും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മറ്റേ ആളുടെ വീട് മുമ്പ് വീട്ടും അറിയത്തില്ല, ഇതിൻ്റെ വ്യത്യാസം അറിയത്തില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ അപ്രിയപ്പെട്ടവർ വളർന്നു വന്നത്. പക്ഷേ വ്യത്യാസം എന്താ, ഈ അമ്മയുടെ പ്രത്യേകത, അമ്മ വൈകുന്നേരം ആകുമ്പം കുടുംബ പ്രാർത്ഥനയ്ക്കായിട്ട് മക്കളെല്ലാം ഒരുമിച്ച് ചേർത്തു. ഞങ്ങൾ 3 പിള്ളേരാണ്, ഈ 3 പിള്ളേരും ഒരുമിച്ചിരുത്തും. അപ്പൻ അകലെയായിരിക്കും, ഓരോ പരിപാടിക്കായിട്ട് നടക്കുകയായിരിക്കും, പക്ഷേ ഒരുമിച്ചിരുന്ന് അപ്പന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിക്കും. ഇവരൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ്യ. ഞാൻ ആദ്യം സെമിനാരിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വേണ്ടാന്ന് പറഞ്ഞ എൻ്റെ അപ്പനാണ്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ്യ. പക്ഷെ അതെല്ലാം പ്രാർത്ഥനയിൽ കൂടെ ഇന്ന് അതെല്ലാം മാറ്റി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സുഹിച്ചനും വട്ടായച്ചനൊക്കെ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ അവരോട് ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ട് അച്ഛനെ എൻ്റെ അപ്പനെ പിന്നീട് ദൈവം മാറ്റി. എന്നാലും ശരിയാണ്, പക്ഷെ അതിനേക്കാൾ ഉപരി പ്രാർത്ഥനയിലൂടെ ദൈവം എത്രത്തോളം അനുഗ്രഹം കുടുംബ പ്രാർത്ഥനയിലൂടെ നൽകുമെന്ന് ഞാൻ കണ്ടതാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അമ്മ പ്രാർത്ഥിക്കും മക്കൾക്ക് വേണ്ടിയും അപ്പന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി ഇങ്ങനെയുള്ള തിന്മകൾ കുടുംബത്തിൽ നിന്ന് മാറിപ്പോവാനായിട്ട് കണ്ണീരോടുകൂടി ഞങ്ങൾ ഒരുമിച്ചിരുത്തി പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ ആ തിന്മയെല്ലാം ഇല്ലാണ്ടായി. വിശ്വാസത്തോടുകൂടി ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ തലമുറകളെ ഉയർത്തുവാനായിട്ട് ആ അമ്മയ്ക്ക് സാധിച്ചു, കുടുംബത്തിന് സാധിച്ചു. ഇവരൊക്കെ പറഞ്ഞ ഹല്ലേലൂയ്യ. പ്രിയപ്പെട്ടവർ, കുടുംബത്തിലെ തിന്മകളുണ്ടാകും, തകർച്ചകളുണ്ടാവും, വേദനകളുണ്ടാവും. പക്ഷേ നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണോ, അവിടെ ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി വരും. നിങ്ങൾ വിശ്വാസത്തോടെ ചോദിക്കുന്നത് എന്തും കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുക. നമുക്ക് വലതുകാരം ഉയർത്തിയൊന്ന് പ്രാർത്ഥിക്കാം. വലതുകാരം ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. വലതുകാരം ദൈവസന്നിധി, പ്രത്യേകിച്ച് കണ്ണുകൾ അടയ്ക്കാം. ഇവിടെ ഒരു കുടുംബ പ്രാർത്ഥന ഇല്ലാത്ത കുടുംബങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് പ്രാർത്ഥനയ്ക്ക് വലിയൊരു അർത്ഥം കാണാതെ അലസമായിട്ട് നടക്കുന്ന പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ കർത്താവ് അയക്കും. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെയെല്ലാം വിശ്വാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉണർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥ അപേക്ഷിച്ചൊന്ന് പ്രാർത്ഥിക്കാം.